വയലോപ്പിള്ളി ശ്രീധര മേനോന്റെ കവിതയാണ് ഓണമുറ്റത്ത്. ചില നിരൂപകർ വയലോപ്പിള്ളിയെ വെറുമൊരു ഓണപ്പാട്ടുകാരൻ എന്ന് പരിഹസിച്ചിരുന്നു. അതിനുള്ള കവിയുടെ മറുപടിയാണ് ഈ കവിത. താൻ ഒരു ഓണപ്പാട്ടുകാരൻ തന്നെയാണ് എന്ന് കവി അഭിമാനത്തോടെ ഈ കവിതയിൽ വിളിച്ചു പറയുന്നു. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലിറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂടെ നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ. മേടുകൾ തോറും തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. ഓണമെത്തുമ്പോൾ മനുഷ്യരോടൊപ്പം പ്രകൃതിയും മഹാബലിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നതിനെ വർണ്ണിക്കുന്ന കവിതയാണ് വയലോപ്പിള്ളിയുടെ ഓണമുറ്റത്ത്. ഓണക്കാലം എത്തുമ്പോൾ മലയാള നാടിന്റെ വായുവിൽ പോലും മധുരവും ഉദാരവുമായ ഒരു ഭാവം ഉണരുന്നു. മഞ്ഞാൾ ഈറനൊടുത്ത ഒരു പാവനമായ ഭാവമാണ് മലനാടിനുള്ളത്. മഴക്കാലമായിട്ടും പാവം തുമ്പകൾ തണുത്തു വിറച്ച് മേടുകൾ തോറും പൂക്കൂടയിൽ പൂക്കൾ നിറച്ച് കാത്തു നിൽക്കുകയാണ്. മാവേലി തമ്പുരാനെ എതിരേൽക്കുന്നതിനായി തിരികൾ തെറുത്ത് കൊളുത്താൻ പറ്റിയ മുഹൂർത്തം നോക്കി ദീപകുറ്റികൾ നിറച്ചാണ് മുക്കുറ്റിയുടെ നിൽപ്പ്. മുക്കുറ്റിച്ചെടിയുടെ തണ്ടിലാണ് കൈവിരലുകൾ മടക്കി വെച്ചത് പോലെയുള്ള രീതിയിൽ മുട്ടും പൂവും സ്ഥിതി ചെയ്യുന്നത്. ഇവ കണ്ടാൽ ദീപകുറ്റികൾ നാട്ടിയതുപോലെ തോന്നുമെന്നാണ് കവിമൊഴി. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെറിയും വെള്ളിത്താലമെടുത്തു നിരന്നുലസിപ്പൂ നെയ്യാമ്പലുകൾ. കാലേ രാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയായോണത്തപ്പൻ. ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലതിഥി നമുക്കിനിയാരിതുപോലെ. അല്പം പോലും ഉറങ്ങാതെ വയലേലകൾ തോറും പൊൻനിറത്തിൽ എരിയുന്ന കിഴികൾ നിരത്തിയ വെള്ളിത്താലവുമേന്തി മാവേലിമന്നനെ വരവേൽക്കാനായി നിരന്നു നിൽക്കുകയാണ് നെയ്യാമ്പലുകൾ. കാലേ കൂട്ടി തന്നെ രാത്രി മനോഹരമായ നിലാവിന്റെ കമുകിൻ പൂവരി തൂക്കി മഹാബലിക്കായി പാതയൊരുക്കി ആ വഴിയിലൂടെ ഓണത്തപ്പൻ എഴുന്നള്ളുകയായി. ഉണ്ണികളെ അലകടലെ നിങ്ങൾ ആർപ്പ് വിളിക്കുക, കൊച്ചരുവികളെ ചെറുകന്യകമാരെ ഉച്ചത്തിൽ കുരവേടുക. മഹാബലിയെ പോലെ ഒരു നല്ല അതിഥിയായി നമുക്ക് വേറെ ആരുണ്ട്? വരൂ, നമുക്ക് ഒരേ മനസ്സോടെ ഓണത്തപ്പനെ എതിരേൽക്കാം. നീളും മലയുടെ ചങ്ങല വട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടിയും ഓമൽ കവിളു തുടുത്തും തെല്ലൊരു നാണ ത്തോടു പരുങ്ങിയൊരുങ്ങിടും ഓണക്കോടിയുടുത്തൊരു ഷസ്സേ പനിനീരാൽ കഴുകിക്കൂ കാലുകൾ മണിപീഠത്തിലിരുത്തൂ മന്നനെ. മലയാളത്തറവാട്ടിന്നങ്കണ മണിപീഠത്തിലിരുത്തൂ ഞങ്ങളുടെ കൊച്ചുകിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതിക്കാത്തോരരചന. നീളം മലയുടെ ഓരത്ത് ചങ്ങലവട്ടയുടെ തിരിനാളം അല്പമൊന്നുയർത്തി തുടുത്ത കവിളോടെ ലജ്ജാവതിയായിട്ട് കടന്നു വരികയാണ് ഓണക്കോടിയുമുടുത്ത് കന്യകയായ ഉഷസ്. ഇവിടെ വിളക്കായി കൽപ്പിച്ചിരിക്കുന്നത് ഉദയസൂര്യനെയാണ്. മാവേലി മന്നനെ തറവാട്ടങ്കണത്തിലെ രത്നപീഠത്തിലിരുത്തി പനിനീര് കൊണ്ട് കാല് കഴുകിക്കേണ്ട ധർമ്മം ഉഷസ്സിനാണ്. ഞങ്ങളുടെ കൊച്ചു കിനാവുകൾ
തേടിയലഞ്ഞ മാവേലി മന്നനെ, പൂക്കളമെഴുതി കാത്തിരുന്ന ചക്രവർത്തിയെ സ്വീകരിച്ച് മണിപീഠത്തിലിരുത്തു എന്നാണ് കവി പറയുന്നത്. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും പിന്നെ പല കൈവേലകൾ ചെയ്യും, പുഞ്ചകൾ കൊയ്യും കാലം കറ്റമെതിച്ചുകിതയ്ക്കും, ഗ്രാമപ്പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ കാലുകൾ നർത്തന കലവികൾ കൊള്ളാൻ, അഴകിയ നാടൻ കവിതകൾ പാടിയിരിക്കും ചാരേ. ഞാനും കയ്യിലെ വീണ പെണ്ണും വെറ്റിലയൊന്നു മുറുക്കാൻ ഒന്നു കുറിക്കാൻ നെല്ലുകിടച്ചാലായി. കവി ഇവിടെ സ്വയം പുള്ളുവനായി മാറുകയാണ്. പായും കുടയും നെയ്യുകയും പല കൈവേലകൾ ചെയ്യുകയുമാണ് പുള്ളുവൻ. പുഞ്ചകൾ കൊയ്യുന്ന കാലത്ത് കറ്റമെതിച്ച് തളരുന്ന ഗ്രാമ പെൺകുടിമാരുടെ ക്ഷീണമകറ്റാൻ, കരളും കാലും ഒരുമിച്ച് തുള്ളാൻ അഴകുള്ള നാടൻ പാട്ടുകൾ പുള്ളുവൻ പാടും. പുള്ളുവന്റെ പാട്ടിനൊപ്പം വീണയും മോഹന ശ്രുതി മീട്ടും. ഇടനേരങ്ങളിൽ വെറ്റിലയോ മുറുക്കാനോ പൊറിക്കാൻ അല്പം കിട്ടിയാലായി. പ്രതിഫലം ഒന്നും ആഗ്രഹിക്കാതെയാണ് പുള്ളുവൻ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നത്. ഓണക്കാലത്തുണരും ഞാൻ, തിരുവോണ പാട്ടുകളാണൻ പാട്ടുകൾ, പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കറി, മണിവായിൽ തേച്ചതു നൊട്ടി നുണച്ചു കളിക്കും കളി കണ്ടോണത്തപ്പൻ, പൂത്തറമേൽ പനയോലക്കുടയും ചൂടിയിരിക്കെ, മലയാളത്തറവാട്ടിൻ അങ്കണ വെൺമണലിങ്കലിരിപ്പൂ ഞാൻ, എൻ കയ്യിൽ ചാഞ്ഞുകിടപ്പു കൊഞ്ചലുടൻ പ്രിയമകളാം വീണ പെണ്ണും. ഓണക്കാലത്ത് പുള്ളുവൻ ഓണപ്പാട്ടുകളുമായി എത്തും. പൊന്നിൻ ചിങ്ങം വന്നു പിറക്കുമ്പോൾ പഞ്ഞക്കർക്കിടകത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് നാം ഓണസമൃദ്ധിയിലേക്ക് കരഞ്ഞു ചിരിച്ച് കുടഞ്ഞ് വന്നെത്തുകയാണ്. വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിച്ച് മണിവായിൽ മധുരക്കറി നൊട്ടി നുണഞ്ഞ് നമ്മൾ ഓണക്കളികൾ കളിക്കുമ്പോൾ ആ കളികൾ കണ്ടാസ്വദിച്ച് പനയോലക്കുടയും ചൂടി ഓണത്തപ്പൻ പൂത്തറമേലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ മലയാള തറവാട്ടിന്റെ മുറ്റത്ത് വിരിച്ച വെൺമണലിൽ തന്റെ പ്രിയമകളായ വീണ പെണ്ണുമായി പുള്ളുവനും ഇരിക്കുന്നു. പഴമയിലിഴയും പല്ലുകൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാം ഇന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ, പഴമോടരിയും പപ്പടവും തന്നാവതു വേഗം അയക്കാൻ നോക്കാം, ഇവരറിയുന്നീലെന്നഭിമാനം എന്നുടെ മുന്നിൽ ഗോമേദകമിഴിമിന്നും കാഞ്ചന സിംഹാസനമതിൽ മുത്തുക്കുടയും ചൂടിയിരിപ്പൂ മൂലകാണ്ട മഹാബലിമന്നൻ. പുള്ളുവൻ പാടുന്ന പാട്ട് പല്ലുകൊഴിഞ്ഞ പഴമ്പാട്ടാണെന്ന് പറഞ്ഞ് ഇന്നത്തെ പരിഷ്കാരികളായ തലമുറകൾ ഒരു പക്ഷെ പഴിച്ചേക്കാം. ആചാരം അനുസരിച്ചുള്ള പഴമോ അരിയോ പപ്പടമോ തന്ന് ആവുന്നത്ര വേഗത്തിൽ അവർ പുള്ളുവനെ പറഞ്ഞയക്കാൻ നോക്കാം. എന്നാൽ പുള്ളുവന്റെ ഉള്ളിലെ അഭിമാനം ഈ പരിഷ്കാരികൾ അറിയുന്നില്ലല്ലോ. ഗോമേദകം പതിപ്പിച്ച സ്വർണ സിംഹാസനത്തിൽ മുത്തുക്കുടയും ചൂടിയിരിക്കുന്ന, മൂവുലകവും അടക്കിവാണ മാവേലിമന്നിന്റെ മുന്നിലിരുന്നാണ് പുള്ളുവൻ വീണമീട്ടി പാടുന്നത്. കാലം മാറുമ്പോൾ നമ്മുടെ സംസ്കാരത്തിനും ഓണത്തിനുമെല്ലാം വന്നു ചേർന്ന പരിവർത്തനങ്ങൾ കവി വേദനയോടെ ഓർമ്മിക്കുകയാണ്.